വീട്ടിനകത്തെ അവസ്ഥയാണിത്. വയനാട് ജില്ല ഇപ്പോൾ നിലവിൽ നമ്മുടെ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുള്ള അവസ്ഥ നോക്കുമ്പോൾ ഇനി നമുക്ക് 57 ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആദിവാസി കുടുംബം, മറ്റേ കുടുംബം വീട് പൂർണ്ണമായിട്ട് നശിച്ച ആൾക്കാരുണ്ട്. ഞാൻ കിടക്കാൻ ഒരു സൗകര്യമില്ല. നിലത്താണ് കിടക്കുന്ന മണ്ണിൽ പായ വിരി കയ്യിൽ കിടക്കും. അപ്പോൾ അവിടെ പോയി നോക്കുന്ന സമയത്ത് ഇത്രയും വെള്ളം ഞാൻ എന്തോ കൈ പിടിച്ച് പൊക്കിക്കൊണ്ട് എനിക്ക് നീന്താൻ അറിയുന്നതിനെ കൊണ്ട് ഞാൻ എന്നൊക്കെ രക്ഷപ്പെടുത്തി വന്നു. അല്ലെങ്കിൽ ഞങ്ങൾ 2 പേർ ഞങ്ങൾ ഇവിടുന്ന് പോയി. 4 പക്കം ഞാൻ ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് കടലാസും കാര്യമൊക്കെ പോയ സമയത്ത് ഉരുൾപൊട്ടിയ ടൈമിന് അവിടെ നിന്നെല്ലാം ഫോഴ്സിൽ തെങ്ങി മരവും മണ്ണും കൂടി വന്നിട്ട് ഇത് ഏകദേശം ഒരു പണി തീരാനായിരുന്ന ഒരു വീടായിരുന്നു. അവർ താമസിച്ചിരുന്നത് ഇവിടെ ഒരു ഷെഡുണ്ട്, ആ ഷെഡിലാണ്. അപ്പോൾ മരങ്ങളൊക്കെ കൂടെ വന്നടിച്ച് വീട് എന്തായി മൊത്തത്തിൽ മറിഞ്ഞ്. മൊത്തത്തിലൊരു 16-17 വീടുകളോളം ഏകദേശം മൊത്തത്തിൽ നശിച്ചിരിക്കുന്നത്. എൻ്റെ കുടുംബക്കാരെല്ലാവരും കൂടി ഒരു ഷെഡ് വെച്ച് തന്നതായിരുന്നു. ആ ഷെഡ് നഷ്ടപ്പെട്ടു. നല്ല മഴത്ത് സംഭവിച്ചാണ് പേർക്ക്. ഉരുണ്ട് പൊട്ടിയപ്പോൾ എന്താ ഞങ്ങൾ ഒച്ച കേട്ട് കട്ടിൽ കിടക്കായിരുന്നു. കട്ടിൽ നിന്ന് താഴെ വീട്. അപ്പോൾ എല്ലാവരും കൂടി കൂട്ടക്കരച്ചിൽ കാര്യങ്ങൾ വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഈ മല ഒന്നായിട്ട് പൊട്ടിയിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് വരികയാണ്. അതിൽ കുട്ടികളെ മക്കളൊക്കെ പൊറുക്കി കൊണ്ടുപോയി. പൊട്ടിയപ്പോൾ തന്നെ ആൾക്കാരൊക്കെ കൂടി എന്തോ ആയിപ്പോയി. ഒരു സെക്കൻഡ് കൊണ്ട് ഈ ഭൂമി ഒന്നാകെ പോവുകയാണെന്നുള്ളൊരു നിഗമനത്തിലെത്തിയിരുന്നു. ഈ വീടുകൾ പോയ ആളുകൾ ഭയങ്കര മോശമായ സ്ഥിതിയിലുള്ള ആളുകളാണ്. ഞങ്ങളൊക്കെ എസ്റ്റേറ്റിലെ ജോലിക്കാരാണ്. പക്ഷേ ഞങ്ങൾക്ക് അതിൽ പോകാനുള്ളൊരു അവസ്ഥയില്ല. എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്. 37 കൊല്ലമായി എസ്റ്റേറ്റ് പണിയെടുക്കാൻ ഇറങ്ങിയിട്ട്. പിരിച്ചു വിടാനായി 3 മാസം കൂടിയുള്ളൂ. ഇനിയിപ്പോൾ 2 മാസം ഞങ്ങൾക്ക് കിട്ടുമോ ഇല്ലേ എന്ന് പറയാൻ പറ്റില്ല. കുറേ ഫാമിലീസ് ഒറ്റപ്പെട്ടു പോയി വെള്ളത്തിൽ. പിന്നെ ലാൻഡ് സ്ലൈഡ് അതുപോലെ വി റെസ്ക്യൂഡ് ദം. മോർ ദൻ 10,000 പീപ്പിൾ ഇപ്പോഴും റിലീഫ് ക്യാമ്പ്സിലുണ്ട്. സോ നെക്സ്റ്റ് പാർട്ട് ഇസ് ദ ടഫർ പാർട്ട്. ദ തേർഡ് പാർട്ട് വിൽ ബി ദ ടഫർ പാർട്ട്, റീഹാബിലിറ്റേഷൻ. ഇവിടെ തിരിച്ചു വന്ന് ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ടൊരു ജീവിതമായിട്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു പേടിയൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഒരു ഭയമാണ് ഇപ്പോൾ ഉള്ളത്.